ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ പ്രഭാതം കഴിഞ്ഞ സമയത്ത് ദൈവസന്നിധിയിൽ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ ഇന്ന് നമ്മളോട് സംസാരിപ്പാൻ, നമ്മളോട് ആഴമായിട്ട് ഇടപെടുവാൻ, നമ്മളെ ധൈര്യപ്പെടുത്തുവാൻ, നമുക്ക് മറുപടി തരുവാൻ, നമ്മെ നെഞ്ചോട് ചേർത്ത് നിർത്തി ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച് തന്നിരിക്കുന്ന ദൈവീക ദൂതിലേക്ക് നിങ്ങളെ നയിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് മാർച്ച് 31-ാം തീയതി. വളരെ പ്രതീക്ഷയോടെ ചില ദിവസങ്ങൾക്ക് മുമ്പ് ദൈവമക്കളൊന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരാലോചനയുടെ വെളിച്ചത്തിൽ കർത്താവ് ചില കാര്യങ്ങൾ നിശ്ചയമായും ചെയ്യുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടെ, ദൈവത്തിങ്കൾ നമുക്കുള്ള പ്രത്യാശയോടെ, നാം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വലിയ പദ്ധതിയുടെ പര്യവസാന ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. മാർച്ച് 31-ാം തീയതിക്കകം കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരാളെപ്പോലും ദൈവം നിരാശപ്പെടുത്തത്തില്ല, പെടുത്തിയിട്ടില്ല. ഒത്തിരി ആളുകൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, കർത്താവ് ചെയ്ത നന്മകളെക്കുറിച്ച് പറഞ്ഞു. ഏതെങ്കിലും വിഷയങ്ങളിൽ ദൈവമായ കർത്താവ് നിങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ അവസരം തന്നിട്ടില്ലെങ്കിൽ ഭാരപ്പെടരുത്. കർത്താവ് ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തിയുടെ വെളിപ്പെടുത്തലുകൾ നമുക്ക് തരാതിരിക്കത്തില്ല. എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട്, കർത്താദി കർത്താവിന് നന്ദി കരയറ്റിക്കൊണ്ട്, വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ഇന്നത്തെ ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദഭാഗം ദാനിയേൽ പ്രവചനത്തിൽ നിന്നാണ് ദൈവനെ ബോധിപ്പിച്ചിരിക്കുന്നത്. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. ദാനിയേൽ പ്രവചനത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: എന്നാറേ ഒരു കൈ എന്നെ തൊട്ടു, എന്നെ മുഴങ്കാലും ഉള്ളങ്കാലും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. ഒരു കൈ എന്നെ തൊട്ടു, മുഴങ്കാലും ഉള്ളങ്കാലും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. ദാനിയേൽ പ്രവചനം രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥമാണ്. ലോക ചരിത്രത്തിലെ ഭരണകർത്താക്കന്മാരും ഭരണകൂടത്തിൻ്റെ നിജസ്ഥിതിയും കാലകാലങ്ങളിൽ സംഭവിക്കേണ്ട ദൈവിക പരിവർത്തനങ്ങളെക്കുറിച്ച് കൃത്യനിഷ്ഠതയോടെ വെളിപ്പാടിൽ പ്രവചിച്ച അനുഗ്രഹീതനായിരിക്കുന്ന ദാർശനികൻ ദാനിയേൽ. ദാനിയേൽ പ്രവചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് 10-ാം അധ്യായം. എന്തുകൊണ്ടെന്നാൽ ഈ 10-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ സമയത്ത് ദാനിയേൽ ഒരു ദർശനം, അല്ലെങ്കിൽ ദാനിയേൽ ഒരു കാര്യം വെളിപ്പെട്ട് കിട്ടി. വെളിപ്പെട്ട് കിട്ടിയ കാര്യമാകട്ടെ മഹാകഷ്ടമുള്ളതായിരുന്നു. എന്തോ മഹാകഷ്ടം, എന്തോ വലിയ പ്രയാസം, എന്തോ വലിയ സ്ട്രഗിൾ നേരിടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ദാനിയേലിന് വെളിപ്പെട്ടു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടു. എന്തോ ഒരു മഹാകഷ്ടത്തിലേക്ക് കാലൂന്നുന്നോ, നാളകൾ എന്തോ വലിയ പ്രതിസന്ധിയെ നേരിടാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടിയപ്പോൾ, അതെന്താകും, അതെങ്ങനെയാകും, എങ്ങനെ അതിനെ നേരിടാം, എങ്ങനെ അതിനെ പരിഹരിക്കാം, ആ ദിവസങ്ങൾ എങ്ങനെ തരണം ചെയ്യാം എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് ദൈവസന്നിധിയിൽ നിന്ന് വ്യക്തമായൊരു ധാരണയ്ക്ക് വേണ്ടി ദാനിയേൽ ആ കാര്യത്തിൽ ശ്രദ്ധ വെച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണ് ശ്രദ്ധ വെച്ചത്? ശ്രദ്ധ വെച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ലൈബ്രറി തപ്പി നടക്കുകയല്ല, ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയല്ല, മുൻകാല ഇടപാടുകൾ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടായപ്പോൾ എങ്ങനെ അവർ തരണം ചെയ്ത് എന്ന് അന്വേഷിക്കുകയല്ല. പിന്നെ എങ്ങനെ അദ്ദേഹം ശ്രദ്ധ വെച്ചത്? തൊട്ടു താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: കുറേ ദിവസങ്ങൾ അദ്ദേഹം ആ വിഷയത്തെക്കുറിച്ച്, ശരിക്കും 3 ആഴ്ചവട്ടത്തോടത്തോളം ആ വിഷയത്തെക്കുറിച്ച് ദുഃഖിച്ചു. ആഹാരം കഴിക്കുകയോ സാധുഭോജനം ഭക്ഷിക്കുകയോ മാംസവീഞ്ഞുകൾ ആസ്വദിക്കുകയോ ചെയ്തില്ല, എണ്ണ തേച്ചിട്ടില്ല. ഒരു വിഷയത്തിൽ ശ്രദ്ധ വയ്ക്കുകയാണ് അദ്ദേഹം. മഹാകഷ്ടമുള്ള, മഹാപ്രയാസമുള്ള, മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ള, നാളെ എന്തായിത്തീരുമെന്നറിയാൻ വയ്യാത്ത, നിജസ്ഥിതികളെക്കുറിച്ച് വ്യക്തത ബോധ്യപ്പെടാത്ത ഏതോ കാര്യം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നമ്മൾ വെച്ചത്, നമ്മൾ പ്രാർത്ഥിച്ചത്, നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് തിരുമുമ്പിൽ കൊണ്ടുചെന്നത് നമുക്ക് വ്യക്തത കിട്ടാത്ത, എന്താകുമെന്നറിയാത്ത കാര്യങ്ങൾ. ഈ 31-ാം തീയതി ആയിട്ടും കർത്താവേ വിഷയത്തെക്കുറിച്ചൊരു വ്യക്തത കിട്ടിയിട്ടില്ലല്ലോ, ഈ കാര്യം എന്താകുമെന്ന് അറിയില്ലല്ലോ, ഒരു പ്രത്യാശയുടെ കൈത്തിരി മാത്രം എൻ്റെ അകത്തുണ്ട്, വിശ്വാസത്തിൻ്റെ തീപ്പൊരികൾ മാത്രം അകത്തുണ്ട്. എന്നാൽ ഈ വിഷയം, എൻ്റെ കുഞ്ഞിൻ്റെ വിഷയം, എൻ്റെ ഭാവി സംബന്ധമായ വിഷയം, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ വിഷയം, എൻ്റെ ദൈവമേ എൻ്റെ ജോലിയുടെ വിഷയം, ഞാൻ നാളെ എന്താകുമെന്ന് എനിക്കൊരു നിശ്ചയം കിട്ടുന്നില്ല. അങ്ങനെ ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, നിറകണ്ണുകളോടെ ദൈവത്തിൻ്റെ സന്നിധി
സന്നിധാനത്തിൽ ഒരു ശുഭഭാവിക്ക് വേണ്ടി, നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ദാനിയൽ പ്രവചനം 10-ാം അധ്യായത്തിലെ ദാനിയലിനെ പോലെ എന്തായിത്തീരുമെന്നറിയാതെ, ഇതൊരു മഹാകഷ്ടമാണല്ലോ, ഒരു കാര്യത്തിന് ഉറപ്പ് കിട്ടുന്നില്ലല്ലോ, ഹൃദയം ആടി ഉലയുകയാണല്ലോ, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ലല്ലോ, ഏത് തെരഞ്ഞെടുക്കണമെന്ന് അറിയില്ലല്ലോ, എന്തിന് വാക്ക് കൊടുക്കണമെന്ന് അറിയില്ലല്ലോ, എന്തായിത്തീരുമെന്ന് ബോധ്യമില്ലല്ലോ എന്നോർത്ത് മഹാകഷ്ടത്തിലായിരിക്കുന്ന ആരെങ്കിലും ഇന്നും ഈ 31-ാം തീയതി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അടുത്ത ഘട്ടത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കുകയാണ്. 31-ാം തീയതി ആയിട്ടും ദൈവമേ എന്തായിത്തീരുമെന്ന് അറിയില്ല, എവിടെ എത്തുമെന്ന് അറിയില്ല എന്നോർത്ത് ദുഃഖിച്ചിരിക്കുന്ന, ഉള്ളം കലങ്ങിയിരിക്കുന്ന, ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ ഉപവാസത്തിൽ തുടരുന്ന, എണ്ണ തേക്കാൻ പോലും മനസ്സില്ലാതെ ഈ വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ കാത്തുകാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദാനിയലിന് 10-ാം അധ്യായത്തിൽ വെച്ചൊരു വലിയ അനുഭവം ഉണ്ടായി. എന്തെന്നറിയോ, ദാനിയൽ ഇങ്ങനെ ഭാരപ്പെട്ട് 3 ആഴ്ചവട്ടക്കാലം ഹിദ്ദേക്കൽ നദീ തീരത്തിരിക്കുമ്പോൾ തലപൊക്കി നോക്കുമ്പോൾ അതാ വരുന്നു ക്ഷണവസ്ത്രം ധരിച്ചൊരു പുരുഷൻ. സ്തോത്രം. ആ പുരുഷനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വർണ്ണനകൾ നമ്മളൊന്ന് വിശദമായി നോക്കിയാൽ സ്തോത്രം കാണുന്നത് ഇങ്ങനെയാണ്. 5-ാം വാക്യം, ക്ഷണവസ്ത്രം ധരിച്ച് മരയ്ക്ക് ഉഫാസ്തംഗം കൊണ്ടുള്ള കച്ചകെട്ടിയും ഇരിക്കുന്നൊരു പുരുഷനെ കണ്ടു. അവൻ്റെ ദേഹം ഗോമേതകം പോലെയും മുഖം മിന്നൽ പ്രകാശം പോലെയും കണ്ണ് തീപ്പന്തം പോലെയും ഭുജങ്ങളും കാലുകളും മിനുക്കിയ താമ്രത്തിൻ്റെ വർണ്ണം പോലെയും അവൻ്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിൻ്റെ ആരംഭം പോലെയുമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചേ, ആ യൂണിഫോം വന്ന ആളുടെ അംഗവർണ്ണന, അദ്ദേഹത്തിൻ്റെ സ്വത്ര കെട്ടും മട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ആരാണ് ആ വന്നിരിക്കുന്നതെന്നൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? ആ സ്തോത്രം, ആ വന്നയാളെ, ദാനിയൽ പ്രവചനം 10:5 എഴുതിയിരിക്കുന്ന വന്നയാളെ, തൻ്റെ മനസ്സ് തകർന്നിരിക്കുമ്പോൾ, നാളെ എന്താകുമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, എൻ്റെ ജീവിതം അനിശ്ചിതത്വമാണോ, എന്തായിത്തീരുമെന്നറിയാത്ത മഹാകഷ്ടത്തിലായിരിക്കുമ്പോൾ ആരാ വന്നത്? ദൂതനല്ല. പിന്നെയോ സ്തോത്രം, അവൻ്റെ രൂപം വന്നോടെ കേക്ക്, അവൻ്റെ കണ്ണുകൾ തീപ്പന്തം പോലെ, അവൻ്റെ ശബ്ദം പുരുഷാരത്തിൻ്റെ ആരവം പോലെ, അവൻ്റെ തലമുടി ഹിമത്തേക്കാൾ വെളുത്തത്, അവൻ ഊഫാത്തംഗം ധരിച്ചിരിക്കുന്നു, അവൻ്റെ കാലുകൾ വെള്ളോടിൽ ചുട്ടുവഴി തീയിൽ ചുട്ടുവഴിപ്പിച്ച വെള്ളോടിന് സദൃശ്യമായിരിക്കുന്നു, മാറത്തവൻ പൊൻകച്ച കെട്ടിയിരിക്കുന്നു. ഇങ്ങനെ വന്ന ഒരുവനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? പത്മോസ് ദ്വീപിൽ യോഹന്നാൻ കിടക്കുമ്പോൾ ഇതേ രൂപത്തിലൊരുവൻ അവിടെ വന്നിരുന്നു. സ്തോത്രം. രണ്ടും കൂടി ആവർത്തിച്ച് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പം ആരാ വന്നത്? പത്മോസിൽ കിടക്കുമ്പോൾ യോഹന്നാൻ്റെ അടുക്കൽ ഇറങ്ങി അതേ രൂപത്തിൽ ഇറങ്ങി വന്നവൻ ആരാണോ അവൻ തന്നെയാണ് ഹിദ്ദേക്കൽ നദീതീരത്ത് കിടക്കുമ്പോൾ ദാനിയലിൻ്റെ അടുക്കൽ ഇറങ്ങി വന്നത്. സംശയിക്കേണ്ട, മഹാദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവേശു തൻ്റെ ഫുൾ യൂണിഫോമിൽ സ്തോത്രം ഇറങ്ങി വന്നിരിക്കുകയാണ്. അവനെ കണ്ടപ്പോൾ ദാനിയൽ താഴെ വീണു, ബോധം കെട്ടുപോയി. ദൂതന്മാരാരും വന്നപ്പോൾ ബോധം കെട്ടില്ലല്ലോ ദാനിയൽ. എന്നാൽ ഈ വരവിലെന്താ ബോധം കെട്ടത്? വന്നത് ദൂതനല്ല, വന്നത് ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ്, മഹാദൈവത്തിൻ്റെ തേജസ്സാണ്. ഞാൻ ദൂത് പറയാം, ഭാരപ്പെട്ടിരിക്കുന്ന, ഉത്തരം കിട്ടാത്ത ചോദ്യവുമായിരിക്കുന്ന, നാളെ എന്താകുമെന്നോർത്ത് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന, മഹാകഷ്ടത്തിലായല്ലോ എന്നോർത്ത് ഭാരപ്പെട്ടിരിക്കുന്നവൻ്റെ അടുക്കലേക്ക് വരുന്നത് സ്തോത്രം ദൂതനായിരിക്കില്ല, പ്രവാചകനായിരിക്കില്ല, എന്നെപ്പോലത്തെ ഒരു മനുഷ്യനായിരിക്കില്ല. നീ ദൈവത്തിന് പ്രിയനാണെങ്കിൽ ദൈവം തന്നെ ഇറങ്ങി വരും, ദൈവപുത്രൻ തന്നെ ഇറങ്ങി വരും, തേജസ്സോടെ മഹിമയോടെ സ്തോത്രം ആ അംഗവർണ്ണനയോടെ ഇറങ്ങി വരും. അവനെ കണ്ട് ദാനിയലിന് പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്ന സന്ദർഭത്തിലാണ് നമ്മൾ വായിച്ച സ്തോത്രം 10-ാം വാക്യം. എന്താണ്? ഒരു കൈ, ആരുടെ കൈയാണ്? ആ വന്നവൻ്റെ കൈ അവനെ തൊട്ടു. 3 വട്ടം തൊട്ടതിനെക്കുറിച്ച് 10-ാം വാക്യ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. 10-ാം വാക്യത്തിൽ ഒരു കൈ എന്നെ തൊട്ടു. 16-ാം വാക്യത്തിൽ മനുഷ്യ സദൃശ്യമുള്ള ഒരുത്തൻ എൻ്റെ അധരങ്ങളെ തൊട്ടു. 18-ാം വാക്യത്തിൽ അപ്പോൾ മനുഷ്യ സാദൃശ്യത്തിലുള്ളവൻ പിന്നെയും വന്ന് എന്നെ തൊട്ടു ബലപ്പെടുത്തി. 3 സ്പർശനങ്ങൾ. മഹാകഷ്ടത്തിലായ വിഷയത്തിൽ, വളരെ ഭാരത്തിലായ വിഷയത്തിൽ, എന്തായിത്തീരുമെന്ന് അറിയാത്ത അനിശ്ചിതത്വത്തിൽ കിടന്ന വിഷയത്തിൽ ദൈവത്തോട് ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിറങ്ങി വന്നവൻ, മഹാദൈവം, ദൈവത്തിൻ്റെ പുത്രനായവൻ അവനെ തൊട്ടു. തൊട്ടിട്ട് സ്തോത്രം ദൈവസന്നിധിയിൽ 3 സ്പർശനങ്ങൾ, 3 തൊടലുകൾ, ദാനിയൽ ബലപ്പെട്ടു. സ്തോത്രം. ദാനിയലിനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ പറയാം, ഈ ദിവസങ്ങളിൽ ഏറ്റവും കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നവരെ, ഏറ്റവും പ്രയാസങ്ങളെ തരണം ചെയ്യുന്നവരെ, മഹാകഷ്ടത്തിലായല്ലോ എന്നോർത്ത് ബുദ്ധിമുട്ടുന്നവരെ,
കൊടുത്ത പണം പോയല്ലോ, പറഞ്ഞ വാക്ക് തെറ്റിയല്ലോ എന്നോർത്ത് ബുദ്ധിമുട്ടിൻ്റെ താഴ്വാരത്തിൽ കൂടെ യാത്ര ചെയ്യുന്നവരെ സ്വർഗത്തിൽ ദൈവം പറയുന്നു, ദൈവത്തിന് പ്രിയരാണെങ്കിൽ, ദൈവത്തോട് പറ്റി നിൽക്കുന്നവരാണെങ്കിൽ, കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കൊതിക്കുന്നവരും ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുന്നവരുമാണെങ്കിൽ, നിങ്ങളെ തേടി ദാനിയേലിനെ തേടി വന്നവൻ വരും. വന്നിട്ട് തൊട്ട് ബലപ്പെടുത്തും. ബലം കെട്ടവരെ, മനസ്സിടിഞ്ഞവരെ, വിഷയങ്ങൾ വെച്ച് ദാനിയേൽ മനസ്സിടിഞ്ഞു പോയി, ബലഹീനനായിപ്പോയി. ചില വിഷയങ്ങൾ ദാനിയേലിനെ ബാധിച്ചു. ഏറ്റവും ദൈവത്തിന് പ്രിയനായിരുന്നിട്ട് പോലും ചില വിഷയങ്ങൾ, മഹാകഷ്ടങ്ങൾ നേരിട്ടപ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത, നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിഷയത്തിലൂടെ കടന്നുപോയപ്പോൾ സ്വർഗത്തിലെ ദൈവം തൊട്ടു ബലപ്പെടുത്തി. ഞാൻ ഫൈനൽ വാക്കിലേക്ക് വരാം. 10:10 പറഞ്ഞിട്ട് കേൾക്കണേ, ഒരു കൈ എന്നെ തൊട്ടു, എൻ്റെ മുഴങ്കാലും ഉള്ളങ്കാലും ഊന്നി വിറയലോടെ എന്നെ നിൽക്കുമാറാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൽക്കാൻ കഴിയാത്ത വിഷയവുമായി ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സ്തോത്രം. എന്ത് ചെയ്യണമെന്നറിയാത്ത ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടോ? അവരെ ദൈവത്തിൻ്റെ പുത്രൻ തൊട്ടു. തൊട്ടപ്പോൾ വിറയലോടെയാണെങ്കിലും, മുഴങ്കാലും, പിന്നെ സ്തോത്രം ഉള്ളങ്കാലും, സ്തോത്രം ഊന്നി നിൽക്കും, മുഴങ്കാലും ഉള്ളം കൈയും ഊന്നി വിറയലോടെ, മുഴങ്കാലും ഉള്ളം കൈയും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇന്ന് രാവിലെ പറഞ്ഞ കാര്യമാണ്, പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാത്തവരെ ഏത് വിധേനയും നിർത്താൻ മനസ്സുള്ളൊരു ദൈവമുണ്ട്. നിവരെ നിൽക്കാറായിട്ടില്ല ദാനിയേൽ. സ്തോത്രം. ഉള്ളം കൈയും മുഴങ്കാലും ഊന്നി നിൽക്കുക, ആ നിപ്പൊന്ന് കണ്ടേ. സ്തോത്രം. ദൈവം പറയുന്നു, അവിടെ നിന്നാണ് തുടങ്ങിയത്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ ഉള്ളം കൈയും മുഴങ്കാലും ഊന്നി നിൽക്കുമാറാക്കിയിട്ട് നമ്മുടെ ഭാഷ പറഞ്ഞ് നാലുകാലും കുത്തി നിൽക്കുക, അങ്ങനെ നിൽക്കുമാറാക്കിയിട്ട് ദൈവപുത്രൻ പോയില്ല. വീണ്ടും തൊട്ടു 16 വീണ്ടും തൊട്ടു 18 അവൻ നിവരെ നിന്നു. കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, 31 ആയപ്പോഴേക്കും നമ്മൾ വീഴത്തില്ല എന്ന് ബോധ്യപ്പെട്ടു. നമ്മുടെ അകത്തൊരു ബലം തന്നു. നമ്മളെ ഉള്ളം കൈയും മുഴങ്കാലും കുത്തി നിൽക്കുമാറാക്കുന്നൊരു പരുവത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവന്നു. പക്ഷെ അവിടം കൊണ്ട് നിൽക്കത്തില്ല. ജീവിത ഭാരങ്ങളുടെ താഴ്വരയിലൂടെ രോഗമോ കഷ്ടമോ പ്രയാസമോ വഴിയണഞ്ഞ സ്ഥിതിയോ എന്ത് തന്നെയാണെങ്കിലും 10:10 നാലുകാലവും നിൽക്കുന്നത് പോലെ നിൽക്കുന്ന ഒരു മൃഗതുല്യനായി നിൽക്കാൻ ദൈവം അനുവദിക്കില്ല. അടുത്ത സ്പർശനം വരുന്നുണ്ട്, അടുത്ത തൊടൽ വരുന്നുണ്ട്. അവിടെ ദൈവം നിന്നെ നിവരെ നിർത്തും. അവിടെ ദൈവം നിന്നെ ബലപ്പെട്ട് നിർത്തും. ഞാൻ ആത്മാവിൽ പറഞ്ഞ് പ്രാർത്ഥിക്കാനൊരുങ്ങട്ടെ. സ്തോത്രം. ഈ ദിവസങ്ങളിൽ നീ തളർന്നിട്ടില്ല. നീ വീണുപോയ സ്ഥാനത്ത്, പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയ സ്ഥാനത്ത്, ബോധം കെട്ടുപോയതുപോലെ വീണ സ്ഥാനത്ത്, ഒന്നാമത്തെ സ്പർശനത്തിൽ പതുക്കെ നിന്നെ പൂർണ്ണമായി നിവർന്നില്ലെങ്കിലും ഉള്ളം കൈയും മുഴങ്കാലും കുത്തി നിൽക്കത്തക്ക രീതിയിൽ അത്രയും ആക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത സ്പർശനം ചിലപ്പോൾ ഏപ്രിൽ മാസത്തിലായിരിക്കാം. അടുത്ത സ്പർശനം ചിലപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കാം. ചിലപ്പോൾ ഈ ദിവസങ്ങൾ പിന്നിടുന്നതിനേക്കാൾ മുമ്പായിരിക്കാം. നീ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ക്രമീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനാ ദിവസങ്ങൾ പിന്നിടുന്നതിനേക്കാൾ മുമ്പ് മുഴങ്കാലും ഉള്ളം കൈയും ഊന്നി നിൽക്കുന്നവനെ നിവരെ നിൽക്കാനും അധരങ്ങൾ അടഞ്ഞു പോയവനെ അധരം തുറക്കാനും തക്കവണ്ണം അടുത്ത 2 കൂടി വരുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിൽ സംഭവിക്കട്ടെ. നിവരെ നിൽക്കുമാറാകട്ടെ. മഹാകഷ്ടത്തിലായി എന്ന് തോന്നിയ വിഷയത്തിൻ്റെ മറുപടി ദൈവം തരട്ടെ. ഒരു സ്ഥലത്ത് നിന്നെ ഉറപ്പിക്കട്ടെ. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ ദൈവം നിറവേറ്റട്ടെ. ദൈവം അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. ഒരിക്കൽ കൂടി ഞാൻ ആത്മാർത്ഥമായി പറയാം, 10 ആരംഭിച്ചത് മഹാകഷ്ടത്തിലായ ഒരു വിഷയത്തെ മനസ്സുരുകിയും ദുഃഖിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടാണ്, ആ വിഷയത്തിൽ ഏറെ ശ്രദ്ധ വെച്ചുകൊണ്ടാണ്. സ്തോത്രം. പിടിച്ചു നിൽക്കാൻ പറ്റാതെ തളർന്നു പോയവനെ എൻ്റെ ദൈവത്തിൻ്റെ ആദ്യത്തെ സ്പർശനം ഉള്ളം കൈയും മുഴങ്കാലും ഊന്നി നിൽക്കുവാൻ തക്കവണ്ണമാക്കി. അവിടെ ഇട്ടിട്ട് പോവില്ല. അടുത്ത സ്പർശനത്തിൽ അവനെ പിന്നെയും നിവർത്തി. അടുത്ത സ്പർശനത്തിൽ അവനെ പൂർണ്ണതയിലെത്തിച്ചു. ദൈവം 10 ദാനിയേലിനെ നിവരെ നിർത്തിയിട്ടാണ് മടങ്ങിപ്പോയെ. കർത്താവ് പറയുന്നു, 11 കടക്കുന്നതിനേക്കാൾ മുമ്പ് ദാനിയേലിനെ നിവർത്തിയ ദൈവം നിന്നെ നിവർത്തും, നിന്റെ വിഷയത്തെ നിവർത്തും, നിന്നെ നിർത്തേണ്ടടുത്ത് നിർത്തും, നിവരെ നിർത്തും, കൈവിടില്ല. അടുത്ത സ്പർശനം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. ആ സ്പർശനത്തോടെ ബലപ്പെട്ടെഴുന്നേക്ക പ്രിയപുരുഷ എന്നുള്ള ശബ്ദത്തോടെ ദൈവം നമ്മളെ ആശ്ലേഷിച്ച് അനുഗ്രഹിക്കും. അതിനായി കാത്തിരിക്കാം.
തളരരുത്, തളർന്നു പോകരുത്, വീഴരുത്, വീണ് കിടക്കരുത്. ഈ വീണ് കിടക്കുന്നത് കാണാൻ ദൈവത്തിന് താല്പര്യമില്ല. ഭക്തൻ നിവരെ നിൽക്കുന്നത് കാണാനാണ് ദൈവത്തിന് താല്പര്യം. അതുകൊണ്ട് ദൈവം നിന്നെ നിവരെ നിർത്തും വിഷയങ്ങളിൽ നമുക്ക് അടുത്ത സ്പർശനത്തിനായി ഒരുങ്ങാം. സ്വർഗം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിവരെ നിൽക്കാൻ പറ്റാത്ത വിഷയവുമായിട്ട് ഞങ്ങളിൽ ചിലർ പ്രാർത്ഥനയ്ക്കിരുന്നു. ഏറെ ബുദ്ധിമുട്ടുള്ള, ഏറെ ദുഃഖം തരുന്ന, മഹാകഷ്ടത്തിലായിപ്പോയ വിഷയം, പലരുകൂടി മഹാകഷ്ടത്തിലാക്കിയ വിഷയം, ആ വിഷയത്തിൻ്റെ മേൽ എൻ്റെ കർത്താവേ, ഒരു മനുഷ്യനല്ല, ഒരു ദൂതനല്ല, ഒരു പ്രവാചകനല്ല, അവിടെ നിന്ന് തന്നെ ഇറങ്ങി വന്ന് വിഷയത്തെയല്ല, പ്രാർത്ഥിച്ചവനെ തൊട്ടെഴുന്നേൽപ്പിച്ച് നിർത്തിയ ദൈവമേ, ഞങ്ങൾ ആയിരമായിരം ദൈവമക്കൾ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്ന ഈ ആത്മീക ശുശ്രൂഷയിൽ മഹാകഷ്ടത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ചിലരെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് തൊട്ടാലേ അവർ നിവരത്തുള്ളൂ. ദൈവത്തിൻ്റെ സ്പർശനത്താൽ അങ്ങനെ സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവശക്തി വ്യാപരിക്കട്ടെ. 10-ാം അധ്യായത്തിൽ വീണ് കിടന്നവനെ നിവരെ നിർത്തി മറുപടി കൊടുത്തതുപോലെ എൻ്റെ ദൈവത്തിൻ്റെ മറുപടിക്കായി കാത്തിരിക്കുന്നവരെ അടുത്ത സ്പർശനത്താൽ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗമത് ചെയ്യും. അധരത്തെ തൊടേണ്ടവരുടെ അധരത്തെ, ശരീരത്തെ തൊടേണ്ടവരുടെ ശരീരത്തെ, നന്മയെ തൊടേണ്ടവരെ ദൈവമേ, ആന്തരിക ബാഹ്യ അവയവങ്ങളെ എവിടെ തൊടണോ ദൈവത്തിനറിയാലോ അതുപോലെ തൊട്ടവരെ നിവരെ നിർത്തണം. സ്വർഗമത് ചെയ്യും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ 11-ാം അധ്യായം ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ് 10-ാം അധ്യായത്തിൽ നിവരെ നിർത്തുന്ന ദൈവം ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രവർത്തിച്ചിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ. Oh.